നമസ്കാരം, ഈസി ലേണിന്റെ ലൈവ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ് ആണ് ഇന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിന്റെ ആദ്യത്തെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു ക്ലാസ്സിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പേ നമ്മൾ അപ്ലോഡ് ചെയ്ത ഒരുപാട് വീഡിയോസ്, എഞ്ചിനുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ്, എഞ്ചിൻ കൂളിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ എഞ്ചിൻ പാർട്സുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അതിൻ്റെയൊക്കെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊക്കെ നിങ്ങൾ കാണുക, കണ്ടതിന് ശേഷം മാത്രം ഇന്നത്തെ വീഡിയോ കാണുക. ഒപ്പം എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഈ ചാനൽ നിങ്ങൾ നിലവിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്ത് വെക്കുക. തീർച്ചയായും ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പൂർണ്ണമായും എനിക്ക് വിശ്വാസമുണ്ട്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റം പാർട്ട് 2. അപ്പോൾ എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ് നിർത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ലൂബ്രിക്കേഷൻ സിസ്റ്റം ഓരോ വാഹനത്തിലും ഓരോ രീതിയിലാണ്. എല്ലാ വാഹനത്തിലും ഒരേപോലെയല്ല ലൂബ്രിക്കേഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. പ്രധാനമായും 5 തരത്തിലുള്ള ലൂബ്രിക്കേഷൻ സിസ്റ്റം വിവിധ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അതേതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ, ഈ ടൈപ്സ് ഓഫ് ലൂബ്രിക്കേഷൻ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്രോൾ ഓയിൽ ലൂബ്രിക്കേഷൻ സിസ്റ്റം, അതോടൊപ്പം തന്നെ സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റം, പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം, കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം ആൻഡ് ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റം. ഇതിൽ ആദ്യത്തെ 2 ടൈപ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റത്തെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ബാക്കി വരുന്ന 3 തരം ലൂബ്രിക്കേഷൻ സിസ്റ്റം ഏതൊക്കെയാണ് എന്നുള്ളത് പരിചയപ്പെടുത്തുകയാണ്. അപ്പം നമുക്കറിയാം, പെട്രോയിൽ ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ പെട്രോളും ഓയിലും കൂടി ചേർന്ന് മിക്സ് ചെയ്യുന്ന ലൂബ്രിക്കേഷൻ സിസ്റ്റമാണ്. അത് 2 സ്ട്രോക്ക് എഞ്ചിനുകളിലാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ ഒരു ടൈപ്പ് സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റമാണ്. ഈ സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്ന സാധനം നമ്മൾ ഉപയോഗിക്കുന്ന ബൈക്കുകളിൽ, അതല്ലെങ്കിൽ ഒരു ചെറിയ എന്താ പറയുക, സിംഗിൾ സിലിണ്ടർ 4 സ്ട്രോക്ക് എഞ്ചിനുകളിലൊക്കെയാണ് ഈ സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ കാറുകളിലും അതുപോലെ തന്നെ ഹെവി വെഹിക്കിളുകളിലൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റമാണ്. എന്താണ് പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിൽ നടക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇന്ന് തുടക്കത്തിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ആ പേര് പറയുന്ന പോലെ തന്നെ പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ കുറച്ച് മർദ്ദീകരിച്ചിട്ട് ലൂബ്രിക്കേറ്റിംഗ് ഓയിലിനെ പമ്പ് ചെയ്യുന്ന ഒരു സംവിധാനമായതുകൊണ്ടാണ് അതിനെ പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണഗതിയിൽ ഒരു 4 സ്ട്രോക്ക് അല്ലെങ്കിൽ ഒരു മൾട്ടി സിലിണ്ടർ എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം, 4 സ്ട്രോക്ക് മൾട്ടി സിലിണ്ടർ എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എഞ്ചിൻ പാർട്സുകളൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നു, താഴെ ഒരു ഓയിൽ സമ്പ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഓയിൽ സമ്പ് എന്ന് പറയുന്ന ഭാഗം ഏറ്റവും താഴെയാണ്. എഞ്ചിൻ സിലിണ്ടറിൽ സിലിണ്ടർ ബ്ലോക്കിൻ്റെ ഏറ്റവും താഴെ ഭാഗത്താണ് ഓയിൽ സമ്പ് എന്ന് പറയുന്നത്. ഒരു പാത്രമാണ്, അല്ലെങ്കിൽ ഇതൊരു കണ്ടെയ്നറാണ്. ഇതിനകത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ, നിശ്ചിത വിസ്കോസിറ്റിയുള്ള ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ അതിനകത്താണ് നമ്മൾ സംഭരിച്ചു വെക്കുന്നത്. ഈ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ആവശ്യമുള്ള സമയത്ത് ഒരു പമ്പിൻ്റെ സഹായത്തോടു കൂടി, ഒരു ഓയിൽ പമ്പിൻ്റെ സഹായത്തോടു കൂടി വലിച്ചെടുക്കുകയും അത് ഓയിൽ ഗാലറിയിലേക്കും തുടർന്ന് എഞ്ചിൻ ലൂബ്രിക്കേഷൻ ഓയിൽ ആവശ്യമായ എവിടെയൊക്കെ വേണോ അവിടെയൊക്കെ സപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓയിൽ സമ്പ് എന്ന് പറയുന്ന ഭാഗം ഏറ്റവും താഴത്തെ ഭാഗമാണ്. എഞ്ചിൻ സിലിണ്ടർ ബ്ലോക്കിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്തിനെയാണ് നമ്മൾ ഓയിൽ സമ്പ് എന്ന് പറയുന്നത്. ഈ ഓയിൽ സമ്പിൽ നിന്ന് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ, അതായത് നിശ്ചിത വിസ്കോസിറ്റിയുള്ള എഞ്ചിൻ ഓയിൽ അവിടെയാണ് ശേഖരിച്ചു വെക്കുന്നത്. ഈ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ഒരു ഓയിൽ പമ്പ്, ഈ ഓയിൽ പമ്പ് എന്ന് പറയുന്ന സാധനം എഞ്ചിൻ്റെ തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ കറക്കം കൊണ്ട് കറങ്ങുന്ന ഒരു ടൈപ്പ് പമ്പാണ്. പഴയ കാലത്തൊക്കെ ക്യാം ഷാഫ്റ്റ് ആയിരുന്നു ഡ്രൈവ് കൊടുത്തിരുന്നത് ഈ ഓയിൽ പമ്പിന്. എന്നാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് ഡയറക്റ്റായിട്ട് ഡ്രൈവ് എടുക്കുന്ന ഓയിൽ പമ്പുകളും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എനിവേ, എന്തായാലും എഞ്ചിൻ്റെ കറക്കം തന്നെയാണ് ഈ ഓയിൽ പമ്പിനെ ഡ്രൈവ് ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഓയിൽ പമ്പ് ഡ്രൈവ് ചെയ്യുകയും ആ സമയത്ത് ഓയിൽ പമ്പ് ഒരു പ്രിലിമിനറി സ്ട്രെയിനർ, അതിനു മുമ്പേ ഒരു അരിപ്പയുണ്ട്, ആ പ്രിലിമിനറി സ്ട്രെയിനറിലൂടെ ഓയിൽ വലിച്ചെടുക്കുകയും ആ ഓയിൽ വലിച്ചെടുത്ത് ഈ ഓയിൽ എവിടേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നു, ഈ ഓയിൽ ഫിൽട്ടർ എന്ന് പറയുന്ന സാധനത്തിലേക്ക് പറഞ്ഞയക്കുന്നു. അപ്പോൾ എന്തിനാണ് ഓയിൽ ഫിൽട്ടർ എന്ന് ചോദിച്ചാൽ അത് വളരെ സിമ്പിളാണ്. അതായത് ഈ ലൂബ്രിക്കേറ്റിംഗ് ഓയിലിൽ ഓരോ തവണയും വലിച്ചെടുക്കപ്പെടുന്ന ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ സമ്പിൽ ഊറി നിൽക്കുന്ന കുറച്ച് പൊടിപടലങ്ങളും അഴുക്കുകളും ഒക്കെ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഓയിലിനെ ഒന്ന് ഫിൽട്ടർ ചെയ്ത് ശുദ്ധീകരിച്ച്
കൊടുക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഇങ്ങനെ ഒരു ശുദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ, ഇങ്ങനെ ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ, ഈ പൊടിപടലങ്ങളും മാലിന്യങ്ങളൊക്കെ നിറഞ്ഞ ഓയിലാണ് എൻജിൻ സിലിണ്ടർ ബ്ലോക്കിലേക്കും ലൈനറിലേക്കും അതുപോലെ കണക്റ്റിംഗ് റോഡ്, ക്രാങ്ക് ഷാഫ്റ്റ് തുടങ്ങിയ എൻജിൻ പാർട്സുകൾക്കിടയിലൊക്കെ, വരഞ്ഞു നീങ്ങുന്ന പാർട്സുകൾക്കിടയിലൊക്കെ ഈ പൊടിപടലങ്ങളും മാലിന്യങ്ങളൊക്കെ നിറഞ്ഞ ഓയിലാണ് പോകുന്നത്. ഒരുപക്ഷെ സിലിണ്ടർ ബ്ലോക്കിലും സിലിണ്ടറിനൊക്കെ ഇടയിൽ, പിസ്റ്റണൊക്കെ ഇടയിൽ നമ്മളിങ്ങനെ ഈ പൊടിപടലങ്ങൾ പിടിച്ച ഓയിൽ ഇങ്ങനെ പലപ്പോഴും വരികയാണെങ്കിൽ അങ്ങനെ എന്താ സംഭവിക്കുക വെച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടുതലായിട്ട് തേയ്മാനം സംഭവിക്കും, വളരെ എളുപ്പം സ്ക്രാച്ചസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എഞ്ചിൻ അടിക്കടി അതിൻ്റെ പാർട്സുകളൊക്കെ മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ എഞ്ചിൻ തന്നെ മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി ഈ ഓയിലിനെ ശുദ്ധീകരിക്കുക, ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓയിൽ ഫിൽട്ടർ എന്ന് പറയുന്ന സാധനം ഈ ഓയിൽ പമ്പിന് ശേഷം നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ ഫിൽട്ടർ ചെയ്യപ്പെട്ട ഓയിലിന് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ ഓയിൽ ഫിൽട്ടറിന് ശേഷം ഇവിടെ ഒരു ത്രൂ ഔട്ട് ഒരു പൈപ്പ് ലൈൻ പോലെ ഒരു ഭാഗം കാണാൻ പറ്റും. അതാണ് ഓയിൽ ഗാലറി എന്ന് പറയുന്ന ഒരു ഭാഗം. എന്താണ് ഓയിൽ ഗാലറി, അല്ലെങ്കിൽ എന്തിനാണ് ഓയിൽ ഗാലറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ നേരത്തെ സിലിണ്ടർ ബ്ലോക്കിൻ്റെ ഒക്കെ വർക്കിംഗ് അല്ലെങ്കിൽ അതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. നേരത്തെ ആ ക്ലാസ്സുകളൊക്കെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അവിടെ സിലിണ്ടർ ബ്ലോക്കിൻ്റെ നിർമ്മാണം പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, സിലിണ്ടർ ബ്ലോക്ക് നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇൻറ്റേർണലി നമുക്ക് പുറമേ നോക്കിയാൽ കാണാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളിൽ കുറേ വാട്ടർ ജാക്കറ്റുകളും അതുപോലെ എന്താ പറയുക ഈ ഓയിൽ ഹോളുകളും ഒക്കെ, ഇൻറ്റേർണലി ഓയിൽ ഹോളുകളൊക്കെ നമുക്ക് കാണാം. അത്തരത്തിൽ ഒരു ലാർജ് ഓയിൽ ഹോള് ആണ് യഥാർത്ഥത്തിൽ ഈ ഓയിൽ ഗാലറി എന്ന് പറയുന്ന സാധനം. അതായത് പമ്പ് ചെയ്യപ്പെടുന്ന ഓയിലൊക്കെ നിറച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്രൂ ഔട്ട് പൈപ്പ്, എൻജിൻ സിലിണ്ടർ ബ്ലോക്കിനുള്ളിലായിട്ട് ഒരു ത്രൂ ഔട്ട് പൈപ്പ് ഉണ്ട് എന്ന് നമുക്ക് കരുതാം. അങ്ങനെയുള്ള ഒരു സാധനമാണ് എന്ത്, ഈ ഓയിൽ ഗാലറി എന്ന് പറയുന്ന ഒരു പൈപ്പ്. ഓക്കെ, അത് ഇൻറ്റേർണലി ഉള്ള ഒരു സംവിധാനമാണ്. അത് നമുക്ക് പുറമേ നോക്കിയാൽ കാണാൻ പറ്റില്ല. എൻജിൻ സിലിണ്ടർ ബ്ലോക്കൊക്കെ പൊളിച്ച് നോക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഹോളുകൾ എൻജിൻ സിലിണ്ടർ ബ്ലോക്കിൻ്റെ ഉള്ളിൽ ഇൻറ്റേർണലി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ പമ്പ് ചെയ്യപ്പെടുന്ന ഓയിൽ ഫിൽട്ടർ ചെയ്തതിന് ശേഷം ഈ ഓയിൽ ഗാലറിയിലേക്ക് നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഓയിലാണ് യഥാർത്ഥത്തിൽ ആവശ്യമായ സ്ഥലങ്ങളിലേക്കൊക്കെ ഈ ഓയിൽ ഗാലറിയിൽ നിന്നാണ് ഈ ഓയിൽ പമ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു പൈപ്പ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത് കാണാം. ഇതൊക്കെ ഒരു സെപ്പറേറ്റ് പൈപ്പായിട്ട് നമ്മൾ എടുക്കരുത്. ഇതൊക്കെ എന്താണ്, ഇൻറ്റേർണലി ഉള്ള ഹോളുകളായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. ഇവിടെ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പമ്പ് ചെയ്തിട്ട് ഈ ഓയിൽ ഗാലറിയിൽ നിന്ന് പമ്പ് ചെയ്തിട്ട് എവിടേക്ക് എത്തുന്നുണ്ട്, ഈ ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് എത്തുന്നുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെയിൻ ബിയറിങ്ങിലേക്ക് എത്തുന്നു. അത് പിന്നീട് ക്രാങ്ക് പിന്നിലേക്ക്, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെയിൻ ബിയറിങ്ങിനും ക്രാങ്ക് പിന്നിനും ഇടയിൽ ഇൻറ്റേർണലി ഹോൾ ഉണ്ട് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ആ ഇൻറ്റേർണലി ഹോൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി ആ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെയിൻ ബിയറിങ്ങിൽ നിന്ന് എന്താ പറയുക, ക്രാങ്ക് പിന്നിലേക്ക് എത്തുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം എന്താണ്, ക്യാം ഷാഫ്റ്റിൻ്റെ മെയിൻ ബിയറിങ്ങിലേക്കും ഇതേ മെയിൻ ഓയിൽ ഗാലറിയിൽ നിന്നാണ് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പമ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ക്രാങ്ക് ഷാഫ്റ്റിന് ആവശ്യമായ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ മെയിൻ ഓയിൽ ഗാലറിയിൽ നിന്ന് വരുന്നു. ക്യാം ഷാഫ്റ്റിന് ആവശ്യമായ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ഈ മെയിൻ ഓയിൽ ഗാലറിയിൽ നിന്ന് പമ്പ് ചെയ്യപ്പെടുന്നു. അതേപോലെ തന്നെ നമുക്കിവിടെ നോക്കിയാൽ കഴിയും സിലിണ്ടർ ബ്ലോക്കിലും അതേപോലെ തന്നെ പിസ്റ്റണും കണക്റ്റിംഗ് റോഡിലേക്കൊക്കെ സ്പ്ലാഷ് ചെയ്ത് തെറിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഓയിൽ ഗാലറിയിൽ നിന്ന് ചെറിയ രീതിയിലൊക്കെ സ്പ്ലാഷ് ചെയ്ത് സിലിണ്ടർ ബ്ലോക്കിൻ്റെ മുകളിലൊക്കെ അല്ലെങ്കിൽ എന്താ പറയുക പിസ്റ്റണിൻ്റെ മുകളിലൊക്കെ തെറിപ്പിക്കുന്നുണ്ട്. അത് സിലിണ്ടർ വാളിലേക്കൊക്കെ എത്തുന്നു. അത് ആ രീതിയിൽ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പിസ്റ്റണും സിലിണ്ടർ വാളിനും ഇടയിലുള്ള ലൂബ്രിക്കേറ്റിംഗ് ഓയിലിനൊക്കെ സഹായിക്കുന്നു. ആ രീതിയിൽ ചെയ്യുന്നു. ഇനി അതും കൂടാണ്ട് ലൂബ്രിക്കേറ്റിംഗ് പർപ്പസ് ആവശ്യമായ ഒരു സ്ഥലമാണ് ഇവിടെ നമുക്ക് കാണാം. എന്താണ്, ഓവർ ഹെഡ് വാൾവ് മെക്കാനിസം ഒക്കെ ഉപയോഗിക്കുന്ന സംവിധാനമാണെങ്കിൽ എന്താണ് ക്യാം ഷാഫ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു പക്ഷേ എന്താ പറയുക റോക്കർ റാമ് അതുപോലെ തന്നെ പുഷ് റോഡ് തുടങ്ങിയ സാധനങ്ങൾക്കൊക്കെ മൂവ് ചെയ്യുന്ന സാധനങ്ങളാണ്. അവിടെയൊക്കെ ലൂബ്രിക്കേഷൻ ഓയിൽ ആവശ്യമാണ്. അവിടേക്കൊക്കെ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ എത്തിക്കാനും വേണ്ടിയിട്ട് ഇതേ മെയിൻ ഓയിൽ ഗാലറിയിൽ നിന്ന് തന്നെയാണ് ഒരു പൈപ്പ് ലൈന് എക്സ്ട്രാ പോകുന്നത്. ഇതൊക്കെ എൻജിൻ സിലിണ്ടർ ബ്ലോക്കിനുള്ളിലായിട്ട് നമുക്ക് കാണപ്പെടുന്ന പൈപ്പുകളാണ്. ഇത്തരത്തിലുള്ള ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ എവിടെയൊക്കെയാണോ ആവശ്യമായിട്ട് വരുന്നത് അവിടേക്കൊക്കെ ലൂബ്രിക്കേറ്റിംഗ് ഓയിലിനെ പമ്പ് ചെയ്ത് ഈ മെയിൻ ഓയിൽ ഗാലറിയിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ എന്തിനാണ് മെയിൻ ഓയിൽ ഗാലറിയിലേക്ക് ഇങ്ങനെ നിരന്തരമായിട്ട് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പമ്പ് ഉപയോഗിച്ചിട്ട് പമ്പ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഇപ്പോൾ മനസ്സിലായില്ലേ? അങ്ങനെ ആ മെയിൻ ഓയിൽ ഗാലറിയിലേക്ക് ഒരു പക്ഷേ ഇതിപ്പം നിരന്തരമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഈ എഞ്ചിൻ ഏതൊക്കെ സമയത്ത് വർക്ക് ചെയ്യുന്നു ആ സമയത്തൊക്കെ തന്നെ ഓയിൽ പമ്പും വർക്ക് ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഓയിൽ ഗാലറിയിലുള്ള പ്രഷർ അമിതമായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കൂടുന്ന സമയത്ത് ഈ ഓയിൽ ഗാലറിയിലുള്ള പ്രഷർ കൂടിയിട്ട് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ അമിതമായി ചൂടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രഷർ കൂടുന്ന സമയത്ത് ആ പ്രഷർ ഒന്ന് റിലീസ് ചെയ്യണം.
കുറച്ച് കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രഷർ റിലീഫ് വാൾവ് ഉപയോഗിക്കേണ്ട. അതൊക്കെ അടുത്ത സ്ലൈഡുകളിൽ നമുക്ക് മനസ്സിലാവും പ്രഷർ റിലീഫ് വാൾവ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം അതാണ് മെയിൻ ഓയിൽ ഗാലറിയിലുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മെയിൻ ഓയിൽ ഗാലറിയിലുള്ള ഓയിലിൻ്റെ മർദ്ദം ഒരു പരിധിയിലധികം കൂടിയിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാണ്. പ്രഷർ കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ടാണ് പ്രഷർ റിലീഫ് വാൾവ്. അതേപോലെ തന്നെ ഓയിലിൻ്റെ ടെമ്പറേച്ചർ കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ചെടുക്കണം. ടെമ്പറേച്ചർ കൂടിയിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഓയിൽ കൂളർ എന്ന് പറയുന്ന ഒരു സാധനം. ഈ ഓയിൽ കൂളർ എന്ന് പറയുന്ന സാധനം യഥാർത്ഥത്തിൽ ചെറിയ എഞ്ചിനുകളിലൊന്നും നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ഓയിൽ കൂളറായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അത് എന്താണ്, ഈ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ പമ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിന് പോകുന്ന പൈപ്പ് ലൈനുകൾ എവിടേക്കാണ്, ഈ കൂളൻറ്റിനോട് ചേർന്നിട്ട് പൈപ്പ് ലൈനുകൾ ഇങ്ങനെ ഘടിപ്പിക്കുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് കൂളൻ്റ് ഉണ്ടാവും. ആ കൂളൻറ്റിനോട് ചേർന്നിട്ടാണ് ഈ ലൂബ്രിക്കേറ്റിംഗ് ഓയിലിൻ്റെ പൈപ്പ് ലൈന് പോകുന്നത് ചെറിയ എഞ്ചിനുകളിലൊക്കെ. എന്നാൽ വലിയ എഞ്ചിനുകൾ, ഹെവി ഡ്യൂട്ടി എഞ്ചിനുകളിൽ, ഷിപ്പിലൊക്കെ ഉപയോഗിക്കുന്ന എഞ്ചിനുകൾ, നേരത്തെ നമ്മൾ മറൈൻ എഞ്ചിൻ്റെ കൂളിംഗ് സിസ്റ്റം പറഞ്ഞ സമയത്ത് നമ്മളൊരു ഓയിൽ കൂളർ എന്ന് പറഞ്ഞ സാധനം പരിചയപ്പെട്ടിരുന്നു ഇതിന് മുമ്പത്തെ ക്ലാസ്. അപ്പോൾ ആ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി ആ ഒരു ഓയിൽ കൂളർ എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഉണ്ട് എന്നുള്ളത്. അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഒരു ഓയിൽ കൂളറായിട്ട് കാണാൻ പറ്റും വലിയ എഞ്ചിനിലൊക്കെ. ചെറിയ എഞ്ചിനിൽ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓയിൽ കൂളറായിട്ട് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റില്ല. അത് എഞ്ചിൻ സിലിണ്ടർ ബ്ലോക്കിനുള്ളിൽ വാട്ടർ ജാക്കറ്റിനോട് ചേർന്ന് തന്നെ ഈ ഓയിൽ കൂളിംഗ് ലൈന് അല്ലെങ്കിൽ ഓയിൽ ലൈൻ ഇങ്ങനെ പാസ് ചെയ്യുന്നു. അപ്പം വാട്ടർ ജാക്കറ്റിലുള്ള വെള്ളത്തിൻ്റെ തണുപ്പ് കൊണ്ട് ഓയിൽ കുറച്ചൊന്ന് ടെമ്പറേച്ചർ കുറയാനുള്ള സാധ്യതയുണ്ട്. അതാണ് അവിടെ ഓയിൽ കൂളർ. ഓക്കെ, ഇനി എന്തായാലും ഓയിൽ കൂളർ എന്ന് പറയുന്ന സാധനം അമിതമായി ഓയിലിന് ടെമ്പറേച്ചർ വന്നിട്ടുണ്ടെങ്കിൽ ആ ടെമ്പറേച്ചർ ഒന്ന് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഓയിൽ കൂളറിൻ്റെ ഒരു ഉദ്ദേശം. എന്തിനാണിങ്ങനെ ഓയിലിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓയിലിൻ്റെ ടെമ്പറേച്ചർ കൂടുന്ന സമയത്തൊക്കെ വിസ്കോസിറ്റിയിലൊക്കെ വലിയ വ്യത്യാസം വരും. അപ്പോൾ വിസ്കോസിറ്റിയിലേക്ക് വ്യത്യാസം വരുമ്പോൾ ലൂബ്രിക്കേറ്റിംഗ് പ്രോപ്പർട്ടിയിൽ കുറവ് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ കൂളർ എന്ന് പറഞ്ഞ സാധനം കൊടുക്കുന്നത്. അതൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. എന്തായാലും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. എന്താണ് പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഇതാണ്. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന കാറുകളിലും ബസ്സുകളിലൊക്കെ ഉപയോഗിക്കുന്ന ലൂബ്രിക്കേഷൻ സിസ്റ്റമാണ് പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം. ഇതിനകത്ത് ഒരു ഓയിൽ പമ്പുണ്ട്. ഓക്കെ, ഒരു ഓയിൽ ഫിൽറ്ററുണ്ട്. ഈ ഓയിൽ പമ്പാണ് സമ്പിൽ നിന്ന് ഓയിൽ വലിച്ചെടുത്ത് ഓയിൽ ഫിൽറ്റർ വഴി ഗാലറിയിലേക്ക് എത്തിക്കുകയും ആ ഗാലറിയിൽ നിന്ന് എവിടെയൊക്കെയാണോ ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ ആവശ്യമായത് അവിടേക്കൊക്കെ നിശ്ചിത പ്രഷറിൽ സ്പ്ലാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ പൈപ്പ് ലൈനുകൾ വഴി എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രഷറിലാണ് ലൂബ്രിക്കേഷൻ കൊടുക്കുന്നത്. ഈ ഗാലറിയിലുള്ള ഓയിലിൻ്റെ പ്രഷർ എല്ലാ സമയത്തും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്രഷറിൽ നിലനിർത്തേണ്ടതുണ്ട്. ആ പ്രഷർ അങ്ങനെ നിലനിർത്തിക്കൊണ്ടാണ് ഇവിടെ ലൂബ്രിക്കേഷൻ പർപ്പസ് അല്ലെങ്കിൽ ലൂബ്രിക്കേഷൻ എന്ന് പറയുന്ന പ്രക്രിയ നമ്മൾ നടത്തുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പേര് അങ്ങനെ വന്നത്, പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഓയിൽ പമ്പാണ് വിത്ത് എ സ്ട്രെയിനർ. സ്ട്രെയിനർ എന്ന് പറഞ്ഞാൽ ഓയിൽ പമ്പിന് മുമ്പേ നമുക്കൊരു അരിപ്പ കാണാം. ഓയിൽ പമ്പിലേക്ക് വരുന്ന ഓയിലിനെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതാണ് അവിടെ ഒരു സ്ട്രെയിനർ, പ്രിലിമിനറി സ്ട്രെയിനർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് ഓയിൽ പമ്പിന് മുമ്പേ ഉള്ള ഒരു സ്ട്രെയിനർ. ഓക്കെ, ഇനി അപ്പം ഓയിൽ പമ്പ് എന്തിനാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇനി രണ്ടാമത്തെ ഓയിൽ ഫിൽട്ടർ. ഓയിൽ ഫിൽട്ടർ എവിടെയാണ് വെക്കുന്നതെന്നൊക്കെ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഓയിൽ ഫിൽട്ടർ വെക്കുന്നത് ഓയിൽ പമ്പിനും അതുപോലെ തന്നെ ഓയിൽ മെയിൻ ഗാലറിയിലേക്കും ഇടയിലാണ് ഓയിൽ ഫിൽട്ടർ നമ്മൾ വെക്കുന്നത്. ഓയിൽ പമ്പിന് ശേഷം മെയിൻ ഓയിൽ ഗാലറിക്ക് മുമ്പ് ആണ് ഓയിൽ ഫിൽട്ടർ പലപ്പോഴും വെക്കുന്നത്. എന്തിനാണ് ഫിൽട്ടർ എന്ന് ചോദിച്ചാൽ, ഓയിലിനകത്ത് അമിതമായ പൊടിപടലങ്ങളൊക്കെ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപക്ഷെ പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ പാർട്സുകൾക്കിടയിൽ തേയ്മാനം സംഭവിക്കുന്ന സമയത്ത് അതിൻ്റെ ആ തേയ്മാനം സംഭവിച്ച ചെറിയ തരി പൊടികൾ, മെറ്റൽ പാർട്ടിക്കിൾസൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. ആ മെറ്റൽ പാർട്ടിക്കിൾസിനെയൊക്കെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ഓയിൽ ഫിൽട്ടറിൻ്റെ ഉദ്ദേശം. അങ്ങനെ എന്താണ് ഓയിൽ ഫിൽട്ടർ, എവിടെയാണ് ഓയിൽ ഫിൽട്ടർ വെക്കുന്നത്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, ഈ കാര്യം മനസ്സിലായി. അതോടൊപ്പം തന്നെ ഓയിൽ ഗാലറി എന്ന് പറഞ്ഞാൽ ഈ പമ്പ് ചെയ്യപ്പെടുന്ന ഓയിൽ ഒരു നിശ്ചിത പൈപ്പ് ലൈനിൽ കുറേ നേരത്തേക്ക് ഇങ്ങനെ പമ്പ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഫുൾ ടൈം പമ്പ് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഓയിൽ ഗാലറിയിലുള്ള പ്രഷറാണ് യഥാർത്ഥത്തിൽ നമ്മൾ കീപ്പപ്പ് ചെയ്ത് കൊണ്ടിരുന്നത്. അമിതമായി പ്രഷർ കൂടുമ്പോൾ പ്രഷർ റിലീഫ് വാൾവൊക്കെ ഉണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗം ഇതിനകത്തുള്ളത് ഓയിൽ കൂളർ എന്ന് പറയുന്ന ഭാഗമാണ്. ഓയിലിൻ്റെ പ്രഷർ അല്ലെങ്കിൽ ഓയിലിൻ്റെ ടെമ്പറേച്ചർ അമിതമായി കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി, അത് വാട്ടർ ജാക്കറ്റിലുള്ള വെള്ളത്തിൻ്റെയും കൂടി സഹായത്തോട് കൂടിയിട്ടാണ് ഓയിൽ കൂളർ വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കുക. ഇങ്ങനെ ഓയിൽ ആവശ്യമുള്ള സ്ഥലത്തൊക്കെ പ്രഷറിൽ ഓയിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനമായതുകൊണ്ടാണ് ഇതിനെ നമ്മൾ പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കിതിനെ പമ്പ് ഫീഡ് സിസ്റ്റം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു പമ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം. മൂന്നാമത്തെ ഒരു ടൈപ്പാണിത്. ഓക്കെ, ഇനി നമ്മൾ നാലാമത്തെ ഒരു ടൈപ്പിലേക്ക് കടക്കുകയാണ്, കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം. അപ്പോൾ പേരിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവും, കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റമാണ്. എന്താണ്? ദർ ഇസ് എ കോമ്പിനേഷൻ ഓഫ് പ്രഷർ ആൻഡ് സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റം.
പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിൻ്റെയും സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിൻ്റെയും ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് അതിനെ കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ചില എഞ്ചിനുകളിൽ ഇങ്ങനെയൊരു സംവിധാനം ഉപയോഗിക്കാറുണ്ട്. കാരണം ഞാൻ നേരത്തെ സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റം പറഞ്ഞ സമയത്ത് നിങ്ങളോട് പറഞ്ഞില്ല എന്താണ്, ഈ സ്പ്ലാഷ് ചെയ്ത് തെറിപ്പിച്ചിട്ടാണ് ലൂബ്രിക്കേഷൻ ഓയിൽ കൊടുക്കുന്നത്. അങ്ങനെ സ്പ്ലാഷ് ചെയ്ത് തെറിപ്പിക്കുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ, ഉദാഹരണത്തിന് എഞ്ചിൻ ഓവർ ഹെഡ് വരുന്ന വാൾവ് മെക്കാനിസം ഒക്കെ വരുന്ന സംഗതികളിൽ മുകൾ ഭാഗത്തേക്ക് ഓയിലിനെ സ്പ്ലാഷ് ചെയ്യാൻ ഈ പറയുന്ന കണക്റ്റിംഗ് റോഡിൻ്റെ അറ്റത്തുള്ള ഒരു സ്കൂപ്പ് കൊണ്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഓയിൽ പമ്പും ഒരു ഓയിൽ ഫിൽറ്ററും, ചെറിയൊരു ഓയിൽ പമ്പും ഒരു ഓയിൽ ഫിൽറ്ററും ഉപയോഗിച്ചിട്ട് ആ രീതിയിൽ ലൂബ്രിക്കേഷൻ കൊടുക്കുന്നു. അതും കൂടി നടത്തുന്നു, രണ്ടും ഒരുമിച്ച്. അതായത് സ്പ്ലാഷ് ആണോ എന്ന് ചോദിച്ചാൽ സ്പ്ലാഷ് ആണ്, അതോടൊപ്പം തന്നെ പമ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പമ്പും ഉണ്ട്. ഈ രീതിയിൽ രണ്ടും കൂടി ഒരുമിച്ച് വരുന്ന സംവിധാനമായതുകൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്, കോമ്പിനേഷൻ അല്ലെങ്കിൽ കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിൽ ഈ ഓരോ സ്പൂൺ എന്താ പറയുക, കണക്റ്റിംഗ് റോഡിൻ്റെ ഏറ്റവും താഴത്തെ അറ്റത്ത് ഒരു സ്പൂൺ പോലെ ഒരു സാധനം അതിങ്ങനെ ഘടിപ്പിച്ച് തെറിപ്പിച്ചാൽ അതിൻ്റെ പേര് എന്തായി, കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്നായി. ഓക്കെ, അപ്പോൾ പേരൊന്നും കേട്ട് ബേജാറാവണ്ട. പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റവും സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റവും കൂടി ചേർന്നിട്ടുള്ള ഒരു സംയോജിത രൂപമായതുകൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്, കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് അതിനകത്ത് നിന്ന് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കോമ്പിനേഷൻ ഓഫ് സ്പ്ലാഷ് ആൻഡ് പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം. അതുകൊണ്ടാണ് അതിനെ കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റ്, സം പാർട്സ് ആർ ലൂബ്രിക്കേറ്റഡ് ബൈ സ്പ്ലാഷിംഗ് സച്ച് ആസ് സിലിണ്ടർ വാൾ, കണക്റ്റിംഗ് റോഡ് എക്സെട്ര. അതായത് എത്തുന്ന സ്ഥലങ്ങളിലൊക്കെ സ്പ്ലാഷ് ചെയ്ത് തെറിപ്പിച്ചാൽ ലൂബ്രിക്കേഷൻ നടത്താൻ കഴിയും എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ഈ സ്കൂപ്പ് ഉപയോഗിച്ച്, ഇവിടെ നമുക്ക് ചിത്രത്തിനകത്ത് കാണാം, ഓരോ കണക്റ്റിംഗ് റോഡിൻ്റെയും താഴത്തെ അറ്റത്ത് നമുക്ക് എന്ത് കാണാം, ഒരു സ്കൂപ്പ് അല്ലെങ്കിൽ ഡിപ്പർ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിങ്ങനെ സ്പ്ലാഷ് ചെയ്ത് ഓയിൽ ഇങ്ങനെ തെറിപ്പിച്ച് ആവശ്യമായ സ്ഥലങ്ങളിലൊക്കെ ലൂബ്രിക്കേഷൻ ഓയിൽ കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണ് അതിനെ എന്ത് പറയുന്നത്, സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ ഇവിടെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു പമ്പും ഒരു ഫിൽറ്ററും ഒക്കെ കാണാം. ഇത് തെറ്റിദ്ധരിക്കരുത്, സ്കീമാറ്റിക് ഡയഗ്രാം ഒരു മാത്രമാണ്, ഒറിജിനലി ഉള്ള ഡയഗ്രാം ഒന്നും അല്ല. അപ്പം ഈ ഒരു പമ്പും ഒക്കെ ഉപയോഗിച്ചിട്ട് എവിടേക്കാണോ ഓവർ ഹെഡിലേക്കൊക്കെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ളത് അവിടേക്കൊക്കെ, ഇപ്പോൾ താരത്തിൻ്റെ ക്യാം ഷാഫ്റ്റ് തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ലൂബ്രിക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ഓയിൽ ഗാലറി ഒക്കെ ഉണ്ടാവും അവിടെ. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ഓയിൽ പമ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയുന്നു, പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം. അപ്പോൾ പ്രഷറും ഉണ്ട് സ്പ്ലാഷും ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സംവിധാനത്തിന് നമ്മൾ കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു പോയിന്റ്, റിമൈനിങ് പാർട്സ് ആർ ലൂബ്രിക്കേറ്റഡ് ബൈ പ്രഷർ ലൂബ്രിക്കേഷൻ. അതായത് സ്പ്ലാഷ് ചെയ്ത് തെറിപ്പിച്ചിട്ട് എത്താത്ത സ്ഥലങ്ങളിലൊക്കെ പ്രഷർ പമ്പ് ഉപയോഗിച്ചിട്ട് ലൂബ്രിക്കേഷൻ കൊടുക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ പേര് കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നു. അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി അഞ്ചാമത്തെ ഒരു ടൈപ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റമാണ്. എന്താണ് ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റം, ഡ്രൈ സമ്പ് ഡ്രൈ ആയാലും ലൂബ്രിക്കേഷൻ നടക്കുന്ന ഒരു സംവിധാനം. നോക്കൂ നിങ്ങൾ, ഈ ഓയിൽ സമ്പ് അല്ലെങ്കിൽ ഓയിൽ പാൻ എന്ന് പറയുന്ന ഒരു ഭാഗം താഴത്തെ ഭാഗമാണ്. ഇത് പലപ്പോഴും ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എൻജിൻ ചരിയുകയും മറിയുകയും ചെയ്യുന്ന സമയത്ത് ഓയിൽ സമ്പിലുള്ള ഓയിലിൻ്റെ പല ഭാഗത്തേക്ക് ഇങ്ങോട്ടേക്കാവാം അല്ലെങ്കിൽ ഇങ്ങോട്ടേക്കാവാം, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും. ഇത് നമുക്ക് സാധാരണ ഒരു ബൈക്കൊക്കെ നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു ഓവർ ബ്രിഡ്ജൊക്കെ കയറി പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ടാങ്കിനകത്ത് പെട്രോളിൻ്റെ അളവ് ഒരു സൈഡിലേക്ക് ചെരിയുന്നതുകൊണ്ട് മുകളിലോട്ടേക്ക് കയറുമ്പോൾ നമ്മൾ വിചാരിക്കും വണ്ടിയിൽ എണ്ണയില്ല എന്ന് വിചാരിക്കും. താഴോട്ടേക്ക് ഇറങ്ങുമ്പോൾ അത് നന്നായിട്ട് കൂടുതലായിട്ട് നീഡിൽ കാണിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ടാങ്കിലുള്ള പെട്രോളിൻ്റെ അളവിൽ ചരിയുകയും മറിയുകയും ചെയ്യുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ എൻജിൻ സിലിണ്ടർ ബ്ലോക്കിലും ഈ പറയുന്ന പോലെ ക്രാങ്ക് കേസിൻ്റെ ആ ഒരു പൊസിഷനിൽ ചരിയുകയും മറിയുകയൊക്കെ ചെയ്യാം. കാരണം വണ്ടി മൊത്തത്തിൽ ചരിയുകയും മറിയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ ചരിയാനും മറിയാനും ഒക്കെയുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഓയിൽ സമ്പിലുള്ള ഓയിലിൻ്റെ അളവിൽ വ്യത്യാസം വരികയും ഒരു പക്ഷേ ചില സമയത്ത് ഓയിൽ കിട്ടാതെ വരികയും ചെയ്യും. നമ്പർ 1 ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലൂബ്രിക്കേറ്റിംഗ് ഓയിലിൻ്റെ ഓയിൽ പമ്പ് ഹൈ സ്പീഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് എൻജിൻ വളരെയധികം സ്പീഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഓയിൽ പമ്പ് ചെയ്ത് കൊടുക്കുന്നു, തിരിച്ച് ഇങ്ങോട്ടേക്ക് ഓയിൽ താഴേക്ക് ഊറി വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഓയിൽ സമ്പിലേക്ക് നിറയുന്നത്. തിരിച്ചു വരാൻ കാരണം എന്താ? അങ്ങോട്ട് പോയ ഓയിൽ തിരിച്ചു വരാൻ കാരണം ഗ്രാവിറ്റേഷണൽ ഫോഴ്സാണ്.
ഭൂഗുരുത്വാകർഷണ ബലം കൊണ്ട് താഴേക്ക് മെല്ലെ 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 സാവധാനം ഊറി എത്തുന്ന ഓയിലാണ് സമ്പിലേക്ക് വീണ്ടും കളക്ട് ചെയ്യപ്പെടുന്നത്. ആ ഓയിലിനെ തന്നെയാണ് വീണ്ടും എന്ത് ചെയ്യുന്നത്, ലൂബ്രിക്കേഷൻ പർപ്പസിന് വേണ്ടി ഓയിൽ ഗാലറിയിലൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കുറേ കൂടി നല്ല വേഗതയിൽ പോവുകയും തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ സാവധാനം വരികയും ചെയ്യുമ്പോൾ സമ്പ് പലപ്പോഴും കാലിയായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അമിതമായ ഓയിൽ അവിടെ എന്താ പറയുക, കൂടുതൽ അളവിലുള്ള ഓയിൽ സമ്പിൽ ഒഴിച്ചാൽ അതും പ്രശ്നമാണ്. കാരണം എന്താ, അവിടെ പ്രഷർ കൂടുതലാവാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നമൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു പരിപാടി, പ്രത്യേകിച്ച് ഹൈ സ്പീഡ് പോകേണ്ട വാഹനങ്ങളിലുള്ള എഞ്ചിനുകളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് സ്പോർട്സ് കാറുകളിലൊക്കെ നമ്മൾ ചെയ്യുന്നൊരു പരിപാടി എക്സ്ട്രാ ഒരു ടാങ്ക് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് താഴെ ഓയിൽ സമ്പ് കൂടാതെ ഒരു എക്സ്ട്രാ ടാങ്ക് കൂടി കൊടുത്തിട്ട് അതിൽ ഓയിൽ ശേഖരിച്ച് വെക്കുന്നു. യഥാർത്ഥത്തിൽ ലൂബ്രിക്കേഷൻ പർപ്പസിന് ആവശ്യമായ ഓയിൽ എവിടെ നിന്നാണ് പോകുന്നത്, ഈ എക്സ്ട്രാ ടാങ്കിൽ നിന്നാണ് പോകുന്നത്. ആ ടാങ്കിൽ നിന്നാണ് ഒരു പമ്പ് വലിച്ചെടുത്ത് ഫിൽറ്ററിലൂടെ ലൂബ്രിക്കേഷൻ പർപ്പസിന് ആവശ്യമായ ഓയിൽ കൊടുക്കുന്നത്. ഈ അടിയിലുള്ള ഓയിൽ സമ്പ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരു എന്താ പറയുക, റിസർവോയർ എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഓയിൽ സമ്പിൽ നിന്ന് ഓയിൽ വലിച്ചെടുത്ത് ഈ ടാങ്കിലേക്ക് നിർത്തുന്നു. അപ്പോൾ ടാങ്ക് എപ്പോഴും ഒരു എന്താ പറയുക, നിശ്ചിത അളവിലുള്ള ഓയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓയിൽ ഇല്ലാതായി പോകുന്നൊരു പ്രശ്നം വരുന്നില്ല. അല്ലെങ്കിൽ സമ്പിൽ ഓയിൽ ഇല്ലാതായാലും ടാങ്കിൽ നിന്നുള്ള ഓയിൽ എടുത്തിട്ടാണ് ലൂബ്രിക്കേഷൻ കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു ലൂബ്രിക്കേഷൻ ആവശ്യമായ ഓയിൽ ഇല്ലാത്തൊരു പ്രശ്നം വരുന്നില്ല. ഓക്കെ, ഇത്തരം സംവിധാനം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ആ പേര് വന്ന വഴി നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സമ്പ് ഡ്രൈ ആയാലും ലൂബ്രിക്കേഷൻ നടക്കും. അതുകൊണ്ടാണ് ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഓയിൽ ഈസ് ഡെലിവേർഡ് ഫ്രം എ സെപ്പറേറ്റ് ടാങ്ക്. ഇവിടെ ഓയിൽ കൊടുക്കുന്നത് ഈ സെപ്പറേറ്റ് ടാങ്കിൽ നിന്നാണ് ഓയിൽ ഡെലിവർ ചെയ്ത് കൊടുക്കുന്നത്. ഓയിൽ പമ്പ് 2 ഈ സർക്കുലേറ്റ് ദി ഓയിൽ ടു ദി എൻജിൻ കമ്പോണൻസ് ഫ്രം ദി ടാങ്ക്. എൻജിൻ കമ്പോണൻസുകൾക്ക് ആവശ്യമായ ഓയിലിനെ സർക്കുലേറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഈ സെപ്പറേറ്റ് ടാങ്കിൽ നിന്നാണ്. അതിനുവേണ്ടി നമുക്കിവിടെ ഒരു ഓയിൽ പമ്പ് ഉണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഓയിൽ ഫിൽറ്റർ ഉണ്ട്. ഇതൊക്കെ സെയിമാണ്, വ്യത്യാസമൊന്നുമില്ല. പ്രഷർ ഗേജ്, ഓയിൽ പ്രഷർ ഗേജ് ഉണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ അതായത് പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിലുള്ളത് പോലെ തന്നെയാണ്. പക്ഷേ അഡീഷണലി നമ്മളൊരു പമ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഡീഷണൽ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ പമ്പിന് നമ്മൾ പറയുന്ന പേര് സ്കാവെഞ്ചിങ് പമ്പ് എന്നാണ്. പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിൽ എക്സ്ട്രാ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പമ്പിന് നമ്മൾ പറയുന്ന പേര് സ്കാവെഞ്ചിങ് പമ്പ് എന്നാണ്. എന്താണ് സ്കാവെഞ്ചിങ് പമ്പിൻ്റെ പർപ്പസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്പിൽ നിന്ന് ഓയിൽ വലിച്ചെടുത്ത് സെപ്പറേറ്റ് ടാങ്കിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ സ്കാവെഞ്ചിങ് പമ്പിൻ്റെ ഉദ്ദേശം. ഓക്കെ, the lubrication will affect when the vehicle is ക്ലിമ്പിങ് അപ്പ് ഓർ മൂവിങ് ഡൗൺ. അതായത് വാഹനം ഒരു കയറ്റം കയറുകയോ അല്ലെങ്കിൽ ഒരു ഇറക്കം ഇറങ്ങുകയോ ചെയ്യുമ്പോഴും സമ്പിൽ ചരിവും മറയോ ഒക്കെ വരുന്ന സമയത്ത് ലൂബ്രിക്കേഷൻ കൃത്യമായിട്ട് രീതിയിൽ നടക്കും എന്നുള്ളതാണ് ഈ ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ എവിടെയാണ് ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റം ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ കൂടുതലും സ്പോർട്സ് യൂട്ടിലിറ്റി അല്ലെങ്കിൽ വേഗതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന എഞ്ചിനിലാണ് ഈ ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റം നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞതിൽ 3 നേരത്തെ നമ്മൾ പറഞ്ഞ 2 കൂടാതെ 3 തരം ലൂബ്രിക്കേഷൻ സിസ്റ്റം കൂടി ഇന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞത് എന്താണ്, സ്പ്ലാഷ് ലൂബ്രിക്കേഷൻ സിസ്റ്റം, പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റം, കോമ്പിനേഷൻ ലൂബ്രിക്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ കമ്പൈൻഡ് ലൂബ്രിക്കേഷൻ സിസ്റ്റം, ഡ്രൈ സമ്പ് ലൂബ്രിക്കേഷൻ സിസ്റ്റം, പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പെട്രോൾ ഓയിൽ ലൂബ്രിക്കേഷൻ സിസ്റ്റം. ഇത്രയും ലൂബ്രിക്കേഷൻ സിസ്റ്റം 5 തരത്തിലുള്ള ലൂബ്രിക്കേഷൻ സിസ്റ്റമാണ് നമുക്ക് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഓരോ വാഹനങ്ങളിലും വ്യത്യസ്ത രീതിയിലാണ് ഉപയോഗിക്കുന്നത്, വ്യത്യസ്ത ലൂബ്രിക്കേഷൻ രീതികളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് ടൈപ്പാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണും പൂട്ടി ഉത്തരം പറയാം. ഏതാണ്? പ്രഷർ ലൂബ്രിക്കേഷൻ സിസ്റ്റമാണ് നമ്മൾ കൂടുതലായിട്ടും വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പാർട്സും അതിൻ്റെ ഫീച്ചേഴ്സും കൂടുതലായിട്ട് നമ്മൾ ഇനിയുള്ള സ്ലൈഡുകളിൽ നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫീച്ചറായിട്ട് എനിക്ക് അതിൻ്റെ പറയാനുള്ളത് ഓയിൽ ഗാലറി, ഓയിൽ പ്രഷർ ഗേജ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഓയിൽ ഗാലറി എന്നുള്ളതിൻ്റെ ഒരു രത്ന ചുരുക്കം നമ്മൾ നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞു. അതിൽ നിന്ന് ഇനി എന്തൊക്കെ പോയിന്റുകളാണ് നമുക്ക് എക്സ്ട്രാ കിട്ടാനുള്ളത് എന്നുള്ളത് നമ്മൾ നോക്കണം. ഈ ഓയിൽ ഗാലറി എന്ന് പറയുന്നത് സമ്പിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഓയിൽ, പമ്പ് വലിച്ചെടുക്കുന്ന ഓയിൽ, അത് ഒരു മെയിൻ ഓയിൽ ഗാലറിയിലേക്ക്, ഒരു മെയിൻ പൈപ്പിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഓയിൽ ഗാലറി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഓയിൽ ഫ്രം ദി ഫിൽറ്റേഴ്സ് ഔട്ട്ലെറ്റ് ഫ്ലോസ് ടു ദി മെയിൻ ഓയിൽ ഗാലറി. അപ്പോൾ ഫിൽറ്ററിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്ന് ഓയിൽ എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ചാൽ മെയിൻ ഓയിൽ ഗാലറിയിലേക്കാണ് ഓയിൽ പോകുന്നത്. രണ്ടാമതൊരു പോയിന്റ്, ഫ്രം ദി ഓയിൽ ഗാലറി ദി ഓയിൽ ഫ്ലോസ് ടു ദി ക്രാങ്ക് ഷാഫ്റ്റ് മെയിൻ ജേർണൽ ആൻഡ് ക്രാങ്ക് ഷാഫ്റ്റ് ബുഷസ്. ഓയിൽ ഗാലറിയിൽ നിന്ന് പിന്നീട് ഓയിൽ എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ മെയിൻ ജേർണലിലേക്കും അതുപോലെ തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ ബുഷുകളിലേക്കൊക്കെയാണ് ഈ ഒരു ഓയിൽ പിന്നീട് പോകുന്നത്. ഓക്കെ, ഓയിൽ പ്രഷർ ഗേജ് ഈസ് ഫിറ്റഡ് ഇൻ ദി ഡാഷ്ബോർഡ് ആൻഡ് ഇൻഡിക്കേറ്റ് ദി പ്രഷർ ഓഫ് ദി ഗാലറി.
എന്താണ് ഓയിൽ പ്രഷർ ഗേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഓയിൽ ഗാലറിയിലുള്ള ഓയിൽ നിശ്ചിത സമയത്ത് എല്ലാ സമയത്തും ഒരേ പ്രഷറിൽ മെയിൻറ്റെയിൻ ചെയ്യണം. അത് ഒരുപക്ഷെ കൂടുകയോ കുറയുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ഡാമേജ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ കൂടാനും കുറയാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എത്ര ആവശ്യമായ അളവിലുള്ള ഓയിൽ ഗാലറിയിൽ ആവശ്യമായ പ്രഷറുള്ള ഓയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡ്രൈവർക്ക് അടിക്കടി ചെക്ക് ചെയ്യേണ്ടി വരും. അതിനുവേണ്ടി ഡ്രൈവർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഡ്രൈവർ ക്യാബിലെ ഡാഷ്ബോർഡിൽ ഇപ്പോൾ കുറേ മീറ്ററുകളൊക്കെ കാണാമല്ലോ, അതിലൊരു മീറ്റർ ഈ പറയുന്ന പ്രഷർ ഗേജാണ്. ഏതാണ്ട് ഈ ഒരു രീതിയിലാണ് ഈ പ്രഷർ ഗേജ് ഉണ്ടാവുക. അപ്പോൾ ഈ പ്രഷർ ഗേജിനകത്ത് കാണിക്കുന്ന നീഡിൽ കാണിക്കുന്ന പ്രഷർ എന്തിൻ്റെ പ്രഷറാണ്? ഓയിൽ ഗാലറിയിലുള്ള ഓയിലിൻ്റെ പ്രഷറാണ്. ആ ഓയിൽ ഗാലറിയിലുള്ള പ്രഷർ അമിതമായി കൂടുന്നുണ്ടോ കുറയുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ ഡ്രൈവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. ഇപ്പോൾ ഇവിടെ പ്രഷർ സാധാരണഗതിയിലായതുകൊണ്ട് ഓയിലിനെയൊക്കെ സംബന്ധിക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാം ഒരു ചിഹ്നം നമുക്ക് കാണാം. പലപ്പോഴും ഈ ചിത്രമൊക്കെ കൊടുത്തിട്ട് ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് എന്തിൻ്റെ സിമ്പിളാണ്. അതിൽ ഓയിലുമായി ബന്ധപ്പെട്ട ചിഹ്നമാണ്, ലൂബ്രിക്കേറ്റിംഗ് ഓയിലുമായിട്ട് ബന്ധപ്പെട്ട ചിഹ്നമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം ഇതിൻ്റെ മർദ്ദം സാധാരണഗതിയിൽ കിലോ പാസ്കലിലൊക്കെയാണ് നമ്മൾ പറയുന്നത്. എനിവേ എന്തായാലും ആ ഒരു പ്രഷർ ഗേജിൽ എത്ര മർദ്ദമുണ്ട് എന്നുള്ളത്, അതായത് ഓയിൽ ഗാലറിയിലേക്ക് എത്ര മർദ്ദമുണ്ട് എന്നുള്ളത് ഡ്രൈവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നമുക്കൊരു ഓയിൽ പ്രഷർ റിലീഫ് വാൾവ് കൂടിയുണ്ട്. ആ പ്രഷർ റിലീഫ് വാൾവ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഈ ഓയിൽ ഗാലറിയിൽ നിന്നാണ്, ഓയിൽ ഗാലറിയിലുള്ള ഓയിലിൻ്റെ പ്രഷറാണ് ഇവിടെ ഓയിൽ പ്രഷർ ഗേജിൽ ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അമിതമായ പ്രഷർ പോയിട്ടുണ്ടെങ്കിൽ അത് റിട്ടേൺ പൈപ്പ് ലൈൻ വഴി അല്ലെങ്കിൽ എന്താ പറയുക പ്രഷർ റിലീഫ് വാൾവ് തുറന്ന് റിട്ടേൺ പൈപ്പ് ലൈനുകൾ വഴി വീണ്ടും സമ്പിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് എല്ലാ സമയത്തും ഈ പമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓവറായിട്ട് പ്രഷർ ഈ പറയുന്ന ഓയിൽ ഗാലറിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് റിട്ടേൺ ചെയ്ത് എന്താ പറയുക സമ്പിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു സംവിധാനം കൂടി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ലൂബ്രിക്കേഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഒരുപാട് ടേമും കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതലായിട്ട് മനസ്സിലാക്കാം. തൽക്കാലം സമയപരിമിതി മൂലം ഇന്നത്തെ ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒപ്പം ഒരിക്കൽ കൂടി നിങ്ങൾ ഈ ചാനൽ നിലവിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടി ആ ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്ത് വെക്കുക. കാരണം തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്ത് വെക്കുക. തീർച്ചയായും ഇത്രയും നേരം വളരെ ക്ഷമയോടുകൂടി നമ്മൾ വീഡിയോ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. താങ്ക് യു.